I remember the days, always at the same place, the same people every day. I will never forget this black old Corvette standing in front of my way. We were both in high school. ആലപ്പുഴ ഹൗസ് ബോട്ട്. യെസ്, ഞങ്ങൾ ഡീലക്സ് ആയിരുന്നു ബുക്ക് ചെയ്തത്. പക്ഷേ ഞങ്ങൾക്ക് അഭിചാരിതം എന്നിരിക്കട്ടെ അല്ലേ, ലക്ഷറിയിലേക്ക് ഞങ്ങൾക്ക് മാറ്റി കിട്ടി. ഞങ്ങൾക്ക് സെയിം റേറ്റ് തന്നെ. ഞങ്ങൾ ലക്ഷറി റേറ്റ് അല്ല ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത്, ഡീലക്സിൻ്റെ റേറ്റ് തന്നെയാണ്. My wrist, baby, make a wish. You could sell your Rari, but you can't afford my outfit. Versace on my wrist, baby, make a wish. You could sell your Rari, but you can't afford my outfit. Versace on my wrist, baby, make a wish. You could sell your Rari, but you can't afford my outfit. Versace on my wrist, baby, make a wish. You could sell your Rari, but you can't afford my outfit. Go wish. Go wish. Go wish. ഇതാണ് കേട്ടോ നമ്മുടെ ചെഫ്. ചേട്ടൻ്റെ പേരെങ്ങനെ ചേട്ടാ? അനീഷ്. ചേട്ടൻ്റെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. അടിപൊളി ഊണും അല്ലേ, ഒരു കരിമീൻ ഫ്രൈയും. കാരണം ഞങ്ങൾ ആ ഒരു വിശപ്പിൻ്റെ ഒരു ഇത് മൂലം ഞങ്ങൾ ചേട്ടനെ പരിചയപ്പെടുത്തിയില്ല. ഇവിടെ തട്ടിക്കഴിഞ്ഞ് ഇറങ്ങി ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു ബോധം തിരിച്ചു വീണ കേട്ടോ. അത് നമ്മുടെ ബോട്ടാ? ആ, ഓക്കെ ഓക്കെ. റിലാക്സിൻ്റെ തന്നെയാണ് അല്ലേ? എന്തായാലും ഞങ്ങൾ ഓവർനൈറ്റ് ഇവിടെ ഉണ്ടാവും. അപ്പോൾ ചേട്ടന്മാരെല്ലാം നല്ല സപ്പോർട്ടാണ് അല്ലേ? എനിവേ എന്തായാലും റിലാക്സിനെ കുറിച്ച് ഞങ്ങൾ ഓവർനൈറ്റ് കഴിഞ്ഞ് ഞങ്ങൾ പൂർണ്ണ റിസൾട്ട് തരാം. ഇപ്പോൾ തൽക്കാലം ഇത്രയൊക്കെ ഉള്ളൂ. ഭക്ഷണം നന്നായിരുന്നു, സർവീസൊക്കെ ബെറ്റർ ആയിരുന്നു. നല്ല അടിപൊളി ഡ്രൈവേഴ്സൊക്കെയാണ്, മാറി മാറി ഓടിക്കുന്നുണ്ട്. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ തന്നെ കയറി ഒന്ന് ഓടിക്കും തിരിച്ചു വരുമ്പോൾ അല്ലേ. അതിൻ്റെ കൂടെ നമ്മൾ നെക്സു ഡ്രൈവറാകും, ഞാൻ ഡ്രൈവറാകും. പിന്നെ നമ്മുടെ കൊച്ച് ഓൾറെഡി ഓടിച്ചു. അവരുടെ ലൈസൻസ് ഇപ്പോൾ കിട്ടും. ഇവിടുന്ന് ഇറങ്ങാൻ നേരത്തെ ഇവർ എഴുതി കൊടുക്കുന്ന പറഞ്ഞു ലൈസൻസ്. കുറച്ച് ബോട്ടിൻ്റെ വിശേഷങ്ങൾ ബോട്ട് കാണാം. ഇതാണ് നമ്മുടെ ഇതാണ് എൻട്രി. ഇത് ഫ്രണ്ട് ക്യാബിൻ. പിന്നെ നമ്മൾ പോകുന്ന കഴിഞ്ഞാൽ ഫസ്റ്റ് ഒരു ബെഡ്റൂമാണ്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഫെസിലിറ്റീസും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് ഫസ്റ്റ് റൂം. ഇത് ടോയ്ലറ്റൊക്കെ അത്യാവശ്യം നല്ല ഫെസിലിറ്റീസ് ഉണ്ട്. ഇവിടെ ഒരു വിൻഡോ ഒക്കെ കാണാം. നമുക്ക് വിൻഡോ അതെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് പോവാം. വിൻഡോ ഓപ്പൺ ആക്കി ഇടാന്ന് വന്നുകൊണ്ട്. പിന്നെ ഇത് ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു വിൻഡോ ആണ്. പിന്നെ അതെ, ഇത് ഞങ്ങൾ തന്നെ. നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം.
ഇവിടെ ചെറിയൊരു വാഷ് ബേസിന്. പിന്നെ നമ്മൾ പോന്നു കഴിഞ്ഞാൽ രണ്ടാമത്തെ റൂമിലേക്ക് വരാം. നല്ലൊരു അല്ലേ, ലൈറ്റ് സെറ്റപ്പ് ഒക്കെ അടിപൊളിയാണ്. ഇത് ഫുള്ള് AC ആണ് കേട്ടോ. ഇത് ടോയ്ലറ്റ്. പിന്നെ ഇവിടെയും എല്ലാ റൂംസും ഇതേ സെയിം തന്നെയാണ്. ഇത് തുറന്നു. ഇനി നമ്മുടെ മൂന്നാമത്തെ റൂം, അതും ഇത് സെയിം ഇത് തന്നെയാണ്. ടോയ്ലറ്റും എല്ലാം അങ്ങനെ തന്നെ, നല്ല വൃത്തിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. വിൻഡോ ഒക്കെ അങ്ങനെ തന്നെ. ഒരു വിൻഡോ ഓപ്പൺ ആണ്, ഒന്ന് തുറക്കാവുന്ന തരത്തിലുള്ള വിൻഡോ, ഒന്ന് പെർമനന്റ് വിൻഡോ. ഇത് നമ്മുടെ നാലാമത്തെ റൂമാണ്. ഇത് ടോയ്ലറ്റ്, പിന്നെ ഈ കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. നമ്മുടെ ലക്ഷറി ആയതുകൊണ്ട് ഫുൾ ടൈം AC ആണ്. അല്ലെങ്കിൽ വൈകുന്നേരം 9 മണി മുതലേ ഉള്ളൂ AC. ശരിക്കും AC വേണം കേട്ടോ. AC നിർബന്ധമാണ്. കാരണം അന്ന് അമ്മാതിരി ചൂടാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ അനുസരിച്ചും നല്ല ചൂടുണ്ട്. മേളിൽ ഫസ്റ്റ് ഫ്ലോറിൽ അതിലും ചൂടാണ്. അവിടെ AC ഇല്ല, ഒരു സെക്കൻഡ് പോലെ ഇരിക്കാൻ പറ്റില്ല. ഇതാണ് കിച്ചണ്. ഇതെല്ലാം കഴിഞ്ഞ് പോരുമ്പോൾ ഇവിടുത്തെ കിച്ചൺ വരുന്നുണ്ട്. നമുക്ക് മേളിലേക്ക് ഒന്ന് പോയിട്ട് വരാം. ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോവാം. ഇവിടുത്തെ കാഴ്ചകൾ കാണാം. നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഫസ്റ്റ് ഫ്ലോറിലോട്ടാണ് വരേണ്ടത്. അല്ല, ഇവിടുത്തെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വന്നു കഴിയുമ്പോൾ നല്ല വ്യൂസ് ആണ് കേട്ടോ. അടിപൊളി. ഒരു ഹൗസ് ബോട്ടുകൾ ഇങ്ങനെ പാഞ്ഞ് നടക്കുന്നു. അതെ അതെ. വാഷ് ബേസ്, അകത്തൊരു ടോയ്ലറ്റ് ഉണ്ട്. ഇവിടെ അകത്ത് 2 റൂംസ് വരുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലം. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഇതിൻ്റെ ഔട്ട്ഡോർ നല്ലൊരു വ്യൂ ആണ് കേട്ടോ. ഔട്ട്ഡോറിൽ നല്ല കാഴ്ചയാണ്. ഇവിടെ നമുക്ക് സീറ്റിലിരിക്കാം. അല്ലേ? നമ്മൾ ഫസ്റ്റ് ഫ്ലോറിലെ കാഴ്ചകൾ ഇപ്പോഴാണ് ഞങ്ങൾ കാണുന്നത്. എന്തായാലും പൊളി. അതെ, രണ്ടും നമുക്ക് ആസ്വദിക്കണം. ഉയരത്തുനിന്ന് കാണുന്ന താഴെ എന്ന് പറഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ തൊട്ടടുത്ത് കായലിൻ്റെ വെള്ളം ഇങ്ങനെ അടിച്ച് പോകുന്ന ഒരു ഫീലിംഗ് കാണാം. രണ്ടും ഡിഫറൻസ് എക്സ്പീരിയൻസ് ആണ്. നമ്മളിപ്പോൾ സ്റ്റേ ചെയ്യാനായിട്ട് എങ്ങോട്ടാണ് പോകുന്നത്? നൈറ്റ് സ്റ്റേക്ക് വേണ്ടി നമ്മുടെ കമ്പനി ബോട്ട് റിലാക്സിനായിട്ട് തന്നെ സ്റ്റേയിങ്ങിനുള്ള സ്ഥലമുണ്ടോ? അല്ലാതെ ഈ ബോട്ടുകളൊന്നും പോകുന്ന സ്ഥലത്തേക്കല്ല അല്ലേ? ഓരോരുത്തർക്കും അതുപോലെ നൈറ്റ് സ്റ്റേ സ്റ്റേഷൻസ് ഉണ്ടല്ലേ? നമ്മളെവിടെയാണ്, അതിൻ്റെ സ്ഥലം എവിടെയാണ് സ്റ്റേ ചെയ്യുന്നത്? പള്ളാത്തുരുത്തി, അവിടെയാണ് സ്റ്റേ. ഇത് നമ്മുടെ ഒരു ഡ്രൈവറാണ് കേട്ടോ. ഇത് നമ്മുടെ ക്യാപ്റ്റനാണ് കേട്ടോ. പേരെങ്ങനെയായിരുന്നു? സുരാജ്. നിങ്ങളുടെ പേരെന്തായിരുന്നു? ബാദുഷ. നല്ല ക്യാപ്റ്റന്മാർ, ഡ്രൈവേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ്. റിലാക്സ് ബോട്ടിങ്ങിൽ അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആട്ടോ. നമ്മുടെ ഫസ്റ്റ് ടൈം ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഏറ്റവും നല്ല യാത്ര ചെയ്യാനുള്ളതുകൊണ്ട് അവള് റെസ്റ്റ് എടുക്കാനായിട്ട് പോയി, ഒന്ന് ഭയങ്കരമായിട്ട് പോയി. നമുക്ക് വൈകിട്ടൊരു DJ ഇപ്പോൾ എല്ലാവരും കാത്തിരിക്കാം, വെയിറ്റ് ചെയ്യാം.
ഹായ്, ഗുഡ് മോർണിംഗ്. സമയം 6 മണിയായിട്ടുണ്ടാവും. എല്ലാവരും നല്ല ഉറക്കത്തിലാണ്. ഞാനൊരു ബ്ലാക്ക് ടീ അടിക്കാൻ കിച്ചണിലേക്ക് പോവാം. നല്ല തണുപ്പുണ്ട് കേട്ടോ രാവിലെ. നല്ല രാവിലെയായി. വള്ളങ്ങൾ, ഹൗസ് ബോട്ടുകളെല്ലാം പോയി തുടങ്ങി. നമ്മുടെ ഇവിടെ കിടന്ന ഹൗസ് ബോട്ടൊക്കെ പോയി. രാത്രി മുഴുവൻ മഴ ആയത് കാരണം കൊണ്ട് അപ്പോൾ ഞങ്ങൾ പുന്നമട കായലിലേക്ക് പോകുന്നു. ഇപ്പോൾ സമയം 8:45. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി ഞങ്ങളിപ്പോൾ കഴിയാറായി. അതെ, അതിൻ്റെ ഒരു സങ്കടത്തിലാണ് എല്ലാവരും. ഇന്നലെ ഞങ്ങൾ ഡിന്നർ കഴിക്കാനായിട്ട് നിങ്ങളെ കൂട്ടിക്കൊണ്ട് പോയില്ല. വേറെ ഒന്നുമല്ല, ഞങ്ങൾ ഇന്നലെ DJ ഒക്കെ കഴിഞ്ഞ് ഭയങ്കര ടയേർഡായിപ്പോയി. വെച്ചാൽ ആകെ ടയേർഡായിരുന്നു. ഇന്നലെ അവൾക്ക് നല്ല തലവേദനയായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ ഫുഡ് ചപ്പാത്തിയും ചിക്കൻ കറിയാണ്. പിന്നെ നമുക്ക് റൈസ് കഴിക്കാൻ നിർബന്ധമുള്ളവർക്ക് റൈസ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നല്ല തനി നാടൻ കേരള സ്റ്റൈൽ ഫുഡ് ഒക്കെ എല്ലാം ഒരു കേരള തനിമ നിറഞ്ഞൊരു പുന്നമട കായലിലേക്ക് പോകുന്നു. പിന്നെ നച്ചുവിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം, അവർ വിളിക്കുന്നുണ്ട്. പിന്നെ ഈ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായോ? ഇതാണ് നമ്മൾ ഇന്നലെ DJ പൊളിച്ച സ്ഥലം. ഫസ്റ്റ് ഫ്ലോർ ഒരു വെഡ്ഡിങ് റിസപ്ഷൻ നടന്നിരുന്നു തോന്നുന്നു കേട്ടോ. നഹാസ് ആൻഡ് സുഹാന എന്നൊക്കെ ഒക്കെ ഉണ്ട്. പിന്നെ ഇതൊക്കെ കണ്ടില്ല, DJ എന്താ ഇംപെക്സിൻ്റെ ഒരു അടിപൊളി ആണ്ട് കുറ്റിയൊക്കെ ഉണ്ട്. നല്ല സബ്ബാട്ടോ, അന്യായ ഇടിയാണ്. പിന്നെ നമുക്ക് ഈ പുറത്തെ വ്യൂ ഇവിടെ നിന്ന് ആസ്വദിക്കാവുന്നത് കയറി വന്നായിരുന്നു. അപ്പോൾ ഇവർ ഇന്നലെ മഴയായതുകൊണ്ട് ഇതെല്ലാം വലിച്ചു കെട്ടിയിരിക്കുക. അല്ല, നമുക്ക് ഈ പുറത്തെ വ്യൂ ഒക്കെ ഒന്ന് കാണാമായിരുന്നു. ഇത് കണ്ടല്ലേ, ഇതൊക്കെ ദിവാങ്കോട്ടൊക്കെ അവിടെ താഴെ കൂടെ ഒരു ബോട്ട് പോകുന്നു. ഇവിടെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇഡലിയും സാമ്പാറും വെള്ളച്ചമന്തി അല്ലേ? എങ്ങനെ ഇഡ്ഡലി സാമ്പാർ സൂപ്പർ. ചേട്ടൻ നമുക്ക് ചായ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ചൂട് ചായ, ഓരോ സിപ്പ് ഊതി കുടിക്കുക അല്ലേ? ഇഡ്ഡലി കഴിച്ചോട്ടെ, എനിക്കിനി ക്ഷമയില്ല. തൽക്കാലം തിന്നാൻ കിട്ടി കഴിഞ്ഞാൽ പിന്നെ അതെ ഇവിടെ തിന്നുന്നതായിട്ട് എനിക്ക് സഹിക്കുന്നില്ല. ഞാൻ പോയി കഴുകി ഇട്ടോട്ടെ. അപ്പൊ പിന്നെ കാണാം. ഏതാ അതാണോ കാണുന്നത്? നർമ്മദ ഹോട്ടലാ? ഓ ശരി ശരി. നിങ്ങൾക്ക് ദൂരെ കാണുന്നതാണ് റമദ ഹോട്ടൽ. ഇങ്ങനെ ക്യാപ്റ്റൻ മാറി നിൽക്കുകയാണ്. അപ്പൊ നച്ചുവിന്റെ വീണ്ടും അവളുടെ കഴിവ് തെളിയിക്കാനായിട്ട് അവൾ എത്തിയിട്ടുണ്ട്. നച്ചു, ഇത് എങ്ങോട്ടേ പോകുന്നേ? അങ്ങോട്ടൊക്കെ പോവാം. ഞാൻ കറക്കുന്നതൊക്കെ പോകുന്ന സ്ഥലത്തേക്കായിരിക്കും. നച്ചു പൊറോട്ട പരീക്ഷണം കഴിഞ്ഞിട്ട് അടുത്ത് ഹോട്ടലിലേക്ക് കയറിയിരിക്കുകയാണ്. എന്തായിരിക്കും അവസ്ഥ? പിന്നെ ക്യാപ്റ്റൻ അടുത്ത് നിൽക്കുന്നതിന്റെ ഒരു ധൈര്യത്തിലാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്. അവിടെ ഗിയർ ലിവർ ഒക്കെ ഉണ്ട് കേട്ടോ. തൽക്കാലം അതൊക്കെ അവിടെ ഇരിക്കട്ടല്ലേ അല്ലേ ചേച്ചി? നമുക്ക് അതിന്റെ ഒന്നും ആവശ്യമില്ല. അല്ലാതെ ഞാൻ പോകുന്നുണ്ട്. ഇവര് പറഞ്ഞ് പ്രത്യേകിച്ച് വലിയ സംഭവമൊന്നുമില്ല. കാർ ഓടിക്കുന്നതൊക്കെ ഏകദേശം അവസ്ഥ. നിനക്ക് അവിടെ നിന്ന് ഇറങ്ങാനാകുമ്പോൾ അവർ ലൈസൻസ് തരാമെന്നാണ് പറഞ്ഞത്. ഞാൻ കാർ ഓടിക്കുന്ന ഒരു തന്നെയാണ് അതിന്റെ ഡ്രൈവിംഗ് ലിവർ എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഞാനിവിടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന്റെ ഒരു ലൈസൻസ് എടുത്തിട്ടേ ഉള്ളൂ. കാറിന് എന്തായാലും കിട്ടത്തില്ലെന്ന് ഉറപ്പാ. അപ്പൊ ഈ ലിവർ നമ്മൾ എന്തിനാ ഉപയോഗിക്കുന്നത്? ഇതാണ് ആക്സിലേറ്റർ അല്ലേ? അപ്പൊ സ്പീഡ് കൂട്ടാനായിട്ട് ഇത് മേലോട്ട് നോക്കിയാൽ സ്പീഡ് കൂടും. അപ്പൊ താഴേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാഫ് ബ്രേക്ക് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്ന പോലെ. ഈ ലിവർ എന്താ? അതാണ് ഗിയർ. അപ്പോൾ ഇതിന് എത്ര ഗിയർ? ഒന്ന് ഫോർവേഡ് ഒന്ന് റിവേഴ്സ്, 2 ഗിയറേ ഉള്ളൂ. റിവേഴ്സ് ആണ് ബ്രേക്ക്. അപ്പോൾ റിവേഴ്സ് പോകുന്നോണ്ടിരിക്കുന്ന സമയത്ത് ഫ്രണ്ട് ആണ്
ബ്രേക്ക്. ഇത്രയുള്ള സംഭവം, സിമ്പിള്. ഇതിന് പ്രത്യേകിച്ച് ലൈസൻസ് എങ്ങനെയാ ഇത് എടുക്കുന്നത്? പോസ്റ്റ് ഓഫീസ്. ഓ, അത് ഇവിടെ ഉള്ളവർക്കേ കിട്ടുള്ളൂ, അത് ഇത്ര എക്സ്പീരിയൻസ് കാണിക്കണോ? ഓ, അത് നമ്മളിപ്പോ ഈ 4 വീൽ എടുക്കുന്ന പോലെ തന്നെ. ഓ, 3 ഇതായിട്ടാ കിട്ടുന്നല്ലേ? ഞാൻ എവിടേക്ക് ഇച്ചിരി സ്പീഡൊക്കെ കൂട്ടിയാലോ? സ്പീഡ് കൂട്ടാൻ പോകുന്നു. പിടിച്ചു നിന്നോണം കേട്ടോ, പിടിച്ചു നിന്നോണം എല്ലാരും. സ്പീഡ് കൂട്ടാൻ പോവാ. അതിനോട് ചേർന്ന് വരാം അല്ലേ? എല്ലാരോടും ചേട്ടൻ പൊളിയാ. ക്യാപ്റ്റൻ മാത്രമുണ്ട് ഇവിടെ, പാവം. ക്യാപ്റ്റൻ വണ്ടി മറിയണ്ടല്ലോ എന്ന് ഓർത്ത് ഓടി വന്ന് നിൽക്കും അടുത്ത്. വണ്ടിയല്ല, ബോട്ട്. ഞാൻ തൽക്കാലം ഇറങ്ങാണ്, കാരണം ഞാൻ ഈ പണി എനിക്ക് പറ്റുന്നതല്ല. അതുകൊണ്ടൊന്നുമല്ല, ഞാനിപ്പോ നല്ല പുലി പോലെ അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനൊക്കെ എനിക്ക് അറിയാൻ പാടൊന്നുമല്ല. ക്യാപ്റ്റൻ ഇരിക്കുമ്പോ നമ്മള് ഓടിക്കുന്നത് ശരിയല്ലോ, തലയിരിക്കുമ്പോ വാലാണ് ശരിയല്ല. അതുകൊണ്ട് തൽക്കാലം ഇനിയിപ്പോ വലിയ റിസ്ക് ഉള്ള ഏരിയയിലേക്കാണ് പോകുന്നത്. പെട്ടെന്ന് ഒരു സിഗ്നലൊക്കെ വരുന്നുണ്ട്, ക്യാപ്റ്റൻ കയറിക്കും അവിടെ. കേട്ടോ, ഞങ്ങള് ഫ്രണ്ട്സുമായിട്ട് കേട്ടോ. അപ്പൊ ക്യാപ്റ്റൻ എല്ലാവരും കേട്ടോ അടിപൊളി ആയിരുന്നു അല്ലേ? നമുക്ക് ഇനിയൊരു കണ്ണം പറയണ്ടെന്നേ, ഞങ്ങൾ ഓടി വരുന്നില്ല അല്ലേ? പൈസ അനന്തു ഷെമീർ അല്ലേ? ഓക്കെ, ഞങ്ങൾ ലൈഫ് ആൻഡ് ട്രാവൽ ചാനൽ ഹായ് കൊടുക്കും. യൂട്യൂബിന്റെ ചാനലിന്റെ പേര് തരാം, സബ്സ്ക്രൈബ് ചെയ്യല്ലേ? ഓക്കെ. അപ്പൊ എനിവേ ഞങ്ങൾ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുന്നു. റിലാക്സിങ് കേരളയുടെ ബോട്ടുകളെല്ലാം ഇവിടെ തന്നെ അതിന്റെ സ്റ്റാൻഡ്, ആ സ്റ്റാൻഡിലെത്തി. എല്ലാവരും ബോട്ട് ഒതുക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ റൂമായിരുന്നു കേട്ടോ ഇത്. മിസ് യു. അപ്പൊ നമുക്ക് പോവാം. പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ വൈൻഡപ്പ്. അതെ, അടിപൊളി സ്ഥലത്തേക്കാണ് പോകുന്നത്. വെയിറ്റ് ചെയ്ത് നിങ്ങൾ അല്ലേ? വെയിറ്റ് ചെയ്യാൻ മാത്രമേ പറയാനുള്ളൂ. അപ്പൊ ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. തൽക്കാലം വൈൻഡപ്പ്. This is Najo. This is Shiva.